പറ്റിയിട്ട് പറയുമ്പോലെ അയാളുടെ കാലമല്ലേ. Hello guys, welcome back to another video. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാര്യ എന്ന മൂവിയുടെ ഒരു ക്യാരക്ടർ, അതായത് സിദ്ധാർത്ഥ് സാഗ ടീസർ എന്നും പറഞ്ഞിട്ടുള്ള ഒരു ടീസറാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ സിനിമ, അതായത് ആചാര്യ എന്ന് പറയുന്ന ഈ ഒരു മൂവിനെ പറ്റി പറയുമ്പോഴത്തേനും ഇതിനെ പവർ പാക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ പവർ സോഴ്സ് എന്ന് പറയുന്നത് മെഗാസ്റ്റാർ ചിരഞ്ജീവി ആൻഡ് ഹിസ് സൺ മെഗാ പവർ സ്റ്റാർ രാം ചരൺ, ഇവരുടെ ഒരു അത്യുഗ്രം സ്ക്രീൻ പ്രസൻസ് ആയിരിക്കും ഈ സിനിമേനെ എന്നെ അപ്പ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കേരളത്തിൽ നമ്മുടെ മോഹൻലാൽ പ്രണവ് ഒന്നിച്ച് വന്നാൽ, അല്ലെങ്കിൽ മമ്മൂട്ടി ഡ്യൂക്കിയും കൂടെ ഒരുമിച്ചൊരു സിനിമയിൽ വന്നാൽ എങ്ങനെ ഉണ്ടാവും? സെയിം ഇമ്പാക്റ്റ് ആയിരിക്കും ഈ സിനിമ നമുക്ക് തരാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ പിന്നെ ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് കൊട്ടള ശിവയാണ്. അതായത് നമ്മുടെ ജനതാ ഗ്യാരേജൊക്കെ ഈ ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ സിനിമയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടീസർ ഒന്ന് കണ്ടു നോക്കാം. സിദ്ധാർത്ഥ് സാഗ, അതായത് ക്യാരക്ടറിൻ്റെ ആ ഒരു ടീസറായിരിക്കണം സിദ്ധാർത്ഥ് സാഗ എന്ന് പറയുന്ന രാം ചരൻ്റെ ആ ഒരു ക്യാരക്ടറായിരിക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, అది చేయించడానికి ఆ మూర్తల్ని మాలు ఆహ్వానించి ముందుకు పంపుద్ది. ഫെബ്രുവരി 4th വേൾഡ് വൈഡ് റിലീസ്, ആ അവസാനത്തെ ഷോർട്ട്. അതായത് ഇവിടെ ചീറ്റയും അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഇതല്ലേ ഇപ്പുറത്ത് പോയി. നേരത്തെ വളരെ സണ്ണാണ് അത് റിലേറ്റ് ചെയ്യുന്നുണ്ട് അവരിത് കറക്റ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ അവിടെ അവര് പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നത് ഇവിടെ രാം ചരണ് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോഴത്തേന് ചിരഞ്ജീവി സാറിനൊപ്പം പ്രൊട്ടക്ട് ചെയ്യാൻ, അത് അത് കൊള്ളാമല്ലേ എന്നൊരു. അല്ല അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ നല്ല ഓണം ഉണ്ടാക്കുന്ന സീനായിരിക്കും. അതിനു വേണ്ടിയിട്ട് അവര് കലക്കിയിട്ടുണ്ട്. ആ ഒരു അവസാനത്തെ ഷോട്ട്, ലാസ്റ്റ് ഷോട്ട് ബിക്കംസ് എ ഫയർ, പൊളിക്കും. ഗൈസ്, പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 140 crore ആണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു ദ ഗൂഗിൾ. അപ്പോൾ ഇതിൽ പിന്നെ നായികയായിട്ട് ആക്ട്രസ്സായിട്ട് വരുമ്പോൾ പൂജ ഹെഡ്ജൊക്കെയാണ് ഇതിൽ ആക്ട്രസ്സായിട്ട് വരുന്നത്. ഇതിൽ ഒരു നല്ലൊരു മേക്കിങ്ങിൽ അവർ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം വിഷ്വല് നല്ല സെറ്റായിട്ട് അവർ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. വിഷ്വലൈസേഷൻ നല്ല അടിപൊളിയായിട്ട് രാം ചരണിനെ അവർ പ്രസൻറ്റ് ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ആ ഫൈനൽ ഷോട്ട്, ആ ഒരു ലാസ്റ്റത്തെ, അതായത് ഈ ഷോട്ട്, ഇത് ഒരു ഇത് അടിപൊളി, അത് റിലേറ്റബിൾ ആയിട്ട് ഇറക്കിയിട്ടുള്ള എന്നുള്ളതാണ് അത്. ഈ സീൻ എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ട അത് അത് ഒരു അതൊരു നമുക്ക് എന്താ പറയാ, അത് തിയേറ്ററിൽ നല്ല പൂരപ്പുറമാകാൻ വയ്ക്കുന്ന ഐറ്റമാണ് അത്. അത് എന്തായാലും അത് കൊള്ളാം. ഈ സിനിമ ആക്ച്വലി മേയിൽ 2021 മേയിൽ റിലീസിന് വേണ്ടി വെച്ചിട്ടുള്ളതായിരുന്നു, ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കൊറോണയുടെ ഇഷ്യൂ കാരണമാണ് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് അതിപ്പം ഈ ഒരു റിലീസ് ഡേറ്റിലേക്ക് മാറിയത്. അല്ലെങ്കിൽ നമുക്ക് മേയിൽ തന്നെ ഈ സിനിമ തിയേറ്റേഴ്സിലൊക്കെ വന്നനെ ഇത് വേൾഡ് വൈഡ് റിലീസും കൂടെയാണ്. അപ്പം ഒരു അടിപൊളി ഒരു ടീസറായിരുന്നു നമ്മളിന്ന് കണ്ടത്. വേറെന്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും ഞങ്ങളോടൊപ്പം ഇതേപോലെയൊക്കെ ഇരുന്ന് അടിച്ച് പൊളിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ.
വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. ഓക്കെ, ബൈ.